ചരിത്രപ്രസിദ്ധമായ ഓച്ചിറ കാളകെട്ട് മഹോത്സവം നടന്നു. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ ഓണക്കാട്ടുകരക്കാരുടെ 28ാം ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഉത്സവമാണ് കാളകെട്ട്. തലയെടുപ്പോടെ അണിയിച്ചൊരുക്കുന്ന കൂറ്റൻ കെട്ടുകാളകൾ ഓച്ചിറ കാളകെട്ട് ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ്. ഒരു ദേശത്തിന്റെ, ഒരു നാടിന്റെ സംസ്കാരം അതിങ്ങനെ ചെറുപുഴകളായി ഒഴുകി ഒടുവിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞാൽ പിന്നെ കന്നിമാസത്തിലെ തിരുവോണം ആഘോഷിക്കുന്നത് ഓണാട്ടുകരയുടെ മാത്രം പ്രത്യേകതയാണ്. 52 കരക്കാർ ചേർന്ന് ഓണാട്ടുകരയുടെ 28ാം ഓണം ഓച്ചിറ കാളകെട്ട് മഹോത്സവമായി ആഘോഷിക്കുമ്പോൾ അതൊരു നാടിന്റെ നന്മയുടെ ഒത്തുചേരലിന്റെ ആഘോഷം കൂടിയാണ്. ചെറുതും വലുതുമായ 200ഓളം കെട്ടുകാളകൾ ഓരോ കരക്കാരും ഓച്ചിറ പരബ്രഹ്മമൂർത്തിക്ക് മുന്നിൽ എത്തിക്കുന്നു. സമൃദ്ധമായ വിളവെടുപ്പിനു സഹായിച്ച കാളകൾക്കുള്ള കർഷകരുടെ നന്ദി പ്രകടനവും ഈശ്വര വിശ്വാസത്തിന്റെ ഭാഗവുമായാണ് ഈ കാളകെട്ട് മഹോത്സവം. കാർഷിക വിളവെടുപ്പിന് ശേഷം ചിങ്ങമാസം കഴിഞ്ഞാൽ അടുത്ത കന്നിമാസത്തിലെ 28ാം ഓണത്തിന് നന്ദികേശന്മാരെ കെട്ടി അലങ്കരിച്ച് ഓച്ചിറ പടനിലത്ത് കൊണ്ടുപോയി അവരെ ദൈവത്തിന് തുല്യം നമ്മൾ ആചരിക്കുന്നു. അന്നം തരുന്നവനാണല്ലോ ഈശ്വരൻ. കുട്ടിക്കാലം മുതൽ കണ്ടു വളർന്നു വരുന്നതാണ്. പ്രത്യേകിച്ച് ജീനിയസിൻ്റെ വജ്രതേജോമൻ്റെ വളർച്ച നമ്മൾ കണ്ടു വളർന്ന് വന്നതാണ്. കൊച്ചുകുട്ടികൾ ചെറിയൊരു കാളയായിട്ട് തുടങ്ങിയ സംരംഭമാണ് ഇപ്പോൾ ഇത്രയും വലിയ കാളയായിട്ട് ദേശം മുഴുവൻ ഇവിടെ വന്ന് ആഘോഷിക്കുകയാണ്. ഓരോ കരയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പൊടിയോടെ ഊരുചുറ്റിയാണ് കെട്ടുകാളുകൾ ഓച്ചിറ പടനിലത്തെത്തിയത്. ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ 72 അടി ഉയരമുള്ള കാലഭൈരവനാണ് ഇത്തവണത്തെ ഏറ്റവും വലിപ്പമുള്ള കാള. ഏറെ നാളത്തെ കരക്കാരുടെ പ്രയത്നമാണ് ചെറുതും വലുതുമായ ഓരോ നന്ദികേശ രൂപങ്ങളും. ആഞ്ഞിലിത്തടിയിൽ ചട്ടം കൂട്ടി അതിൽ കച്ചി ചുറ്റി ചണച്ചാക്കുകൊണ്ട് പൊതിഞ്ഞ ശേഷം തുണി പിടിപ്പിച്ച് പട്ടുതുണിയിൽ പൊതിഞ്ഞാണ് കാളയുടെ രൂപമുണ്ടാക്കുന്നത്. 7 പാലയുടെ തടിയിൽ കൊത്തിയുണ്ടാക്കി 5 നിറങ്ങൾ ഉപയോഗിച്ച് പെയിന്റ് ചെയ്ത നന്ദികേശ ശിരസാണ് കാളയുടെ പ്രധാന ആകർഷണം. ദീവത, നെറ്റിപ്പട്ടം, വെഞ്ചാമരം എന്നിവയാൽ അലങ്കരിച്ച കാളകളെ പൂമാല, നാരങ്ങാമാല, വെറ്റിലമാല, നോട്ടുമാല, കൂവളമാല എന്നിവ ചാർത്തി ദീപവിധാനത്തോടെ മുത്തുക്കുട ശിരസിന് മീതെ പിടിപ്പിച്ചാണ് എഴുന്നള്ളിപ്പ്. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള 2 കാളകൾ ചേർന്ന ജോഡിയായിട്ടാണ് കാളകളെ അണിയിച്ചൊരുക്കുന്നത്. വലതുവശത്തെ ചുവപ്പ് കാള ശിവസങ്കല്പവും ഇടതുവശത്തെ വെള്ളക്കാള പാർവതി സങ്കല്പവുമാണ്. അമൃത ന്യൂസ്, കൊല്ലം.